നമസ്കാരം. കഴിഞ്ഞ ക്ലാസ്സിൽ ഓണത്തെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ വിശദമായി പറഞ്ഞു. ഓണത്തെക്കുറിച്ചുള്ള ഐതിഹ്യം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കേരളം ഭരിച്ചിരുന്ന രാജാവായിരുന്നു മഹാബലി. അദ്ദേഹം സ്നേഹസമ്പന്നനും നീതിമാനുമായൊരു ഭരണകർത്താവായിരുന്നു. അപ്പം അദ്ദേഹത്തിൻ്റെ ഭരണത്തിൽ അസൂയ തോന്നിയ ദേവന്മാർ മഹാവിഷ്ണുവിൻ്റെ അടുത്ത് ചെന്ന് അവരെ സങ്കടം ബോധിച്ചു. അങ്ങനെ മഹാവിഷ്ണു വാമനരൂപം സ്വീകരിച്ച് ഭൂമിയിൽ വരികയും മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തുന്നതുമായിരുന്നു ഓണത്തെക്കുറിച്ചുള്ള ഐതിഹ്യം. ടെക്സ്റ്റ് ബുക്ക് എല്ലാവരും വായിച്ചില്ലേ? അഞ്ച് പ്രാവശ്യം വായിക്കാൻ മേം പറഞ്ഞിരുന്നു. ഇനി എല്ലാവരും ടെക്സ്റ്റ് ബുക്ക് എടുത്ത് മേം വായിക്കുന്നത് ശ്രദ്ധാപൂർവം കേട്ടിരിക്കണം, ഒപ്പം വായിക്കാൻ ശ്രമിക്കണം. മഹാബലിയെ സ്വീകരിക്കാൻ നാടും നാട്ടുകാരും അണിഞ്ഞൊരുങ്ങും. വീടും പരിസരവുമെല്ലാം വൃത്തിയാക്കും. എല്ലാവരും അങ്ങനെ ചെയ്യുമ്പോൾ നാട് മുഴുവൻ വൃത്തിയാകും. നാട് വൃത്തിയാകുന്നത് എങ്ങനെയെന്നൊരു ചോദ്യമുണ്ട്. നമ്മളതിന് ഉത്തരം എങ്ങനെ എഴുതും? മഹാബലിയെ സ്വീകരിക്കാനായി വീടും പരിസരവും എല്ലാവരും വൃത്തിയാകും. എല്ലാവരും വൃത്തിയാകുമ്പോൾ നമ്മുടെ നാടും വൃത്തിയാകും. മനസ്സിലായല്ലോ? അത്തം മുതൽ വീട്ടുമുറ്റത്ത് പൂക്കളമൊരുങ്ങും. അപ്പം അത്തം മുതൽ 10 ദിവസമാണ് നമുക്ക് ഓണം. 10 ദിവസവും നമ്മൾ എന്തിടും? പൂക്കളം ഇടും. ഓണദിവസം എല്ലാവരും ഓണക്കോടി ഉടുത്ത് ഒത്തുകൂടി വിഭവസമൃദ്ധമായ സദ്യ ഒരുക്കി തൂശയിലയിൽ ഊണ് കഴിക്കും. അപ്പോൾ 10 ദിവസം പൂക്കളമിട്ടതിന് ശേഷം നമ്മൾ തിരുവോണം നാളിലെ ഓണസദ്യ ഒരുക്കും. വിഭവസമൃദ്ധമായ ഓണസദ്യയാണ്. ധാരാളം കറികളുണ്ടാവും. പപ്പടം, ഉപ്പേരി, പ്രഥമൻ, അങ്ങനെ വിവിധ തരം കറികളോടുകൂടിയാണ് നമ്മൾ ഓണസദ്യ കഴിക്കുന്നത്. തൂശയിലയിൽ ഊണ് കഴിക്കും. എന്തി തൂശയില? വാഴയിലയുടെ അറ്റം. അതായത് നമ്മൾ തുമ്പല എന്ന് പറയും. വാഴയുടെ തുമ്പലയാണ് തൂശയില എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഉപ്പേരി മുതൽ പ്രഥമൻ വരെയുള്ള വിഭവങ്ങൾ എന്തിനുണ്ടായിരിക്കും? ഓണത്തിന് ഉണ്ടായിരിക്കും. ഊഞ്ഞാലാട്ടം, തിരുവാതിര, തുമ്പിതുള്ളൽ, പന്തുകളി, കടുവാക്കളി എന്നിങ്ങനെ വിവിധ കളികളിൽ ഏർപ്പെടും. ഓണത്തിന് വിവിധ തരം കളികളുമുണ്ട്. ഏതൊക്കെയാണ് കളികൾ ഒന്ന് പറഞ്ഞു നോക്കിയേ. തിരുവാതിര, തിരുവാതിരക്കളി, തുമ്പിതുള്ളൽ, പന്തുകളി, കടുവാക്കളി, നമ്മൾ പുലിക്കളി എന്നൊക്കെ പറയില്ലേ, അങ്ങനെ വിവിധ തരം കളികളും ഓണത്തിന് ഉണ്ടാകാറുണ്ട്. ഓണക്കാലത്ത് ആലപ്പുഴ പുന്നമടക്കായിൽ നടക്കുന്ന നെഹ്റു ട്രോഫി വള്ളംകളിയും ആറന്മുള ഉത്രാട്ടാദി വള്ളംകളിയും പ്രസിദ്ധമാണ്. ഇപ്പോൾ ഒരു വള്ളംകളിയുടെ പേര് പറയാൻ പറഞ്ഞാൽ, അതായത് ഓണത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഓണത്തോടനുബന്ധിച്ച് നടക്കുന്നതായ ഒരു വള്ളംകളി പറയാൻ പറഞ്ഞാൽ നിങ്ങൾ ഏതാ പറയുക? പറഞ്ഞേ, ആലപ്പുഴ പുന്നമടക്കായിൽ നടക്കുന്ന ഏതാണ്? നെഹ്റു ട്രോഫി വള്ളംകളി. ധാരാളം വിനോദസഞ്ചാരികൾ വള്ളംകളി കാണാൻ എത്താറുണ്ട്. അപ്പോൾ വിനോദസഞ്ചാരികൾക്ക് വള്ളംകളി ഭയങ്കര ഇഷ്ടമാണ്. അവരത് കാണാനായിട്ട് കേരളത്തിലേക്ക് എത്താറുണ്ട്. അപ്പോൾ ഈ പാഠഭാഗത്ത് വരുന്ന, അതായത് നമ്മൾ ഈ ഭാഗത്ത് വരുന്ന അർത്ഥം ഏതൊക്കെയാണ്? ഒക്കെ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു. ഏതൊക്കെയായിരുന്നു അർത്ഥം പഠിച്ചത്? യാചിച്ചു എന്തായിരുന്നു? അപേക്ഷിച്ചു. ശിരസ്, തല, പ്രജകൾ, ജനങ്ങൾ. പിന്നെ ഈ പാഠഭാഗത്ത് വരുന്ന മറ്റു പര്യായ പദങ്ങൾ ഏതൊക്കെയാണ് നോക്കാം. വീട് പര്യായം, ഭവനം, ആലയം. ഭൂമി പര്യായം, ധര, ധരിത്രി. ആകാശം പര്യായം, മാനം, വാനം. അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ നിങ്ങൾ നല്ലപോലെ പാഠഭാഗം വായിക്കണം. മേം തരുന്ന നോട്ട്സ് നിങ്ങൾ എഴുതിയെടുക്കണം. റഫ് ബുക്കിൽ 5 പ്രാവശ്യം എഴുതി പഠിക്കണം. ഇനി അടുത്ത ഭാഗവുമായി അടുത്ത ക്ലാസ്സിൽ കാണാം. നന്ദി.